ഞാൻ ഡോക്ടർ വിജയാനന്ദ്, സ്വദേശം ആലപ്പുഴ ചേർത്തല. ആ പശു 12 ലിറ്റർ പാല് ഇറക്കണതാണ്. ഇത് 8.5 ലിറ്റർ പാല് ഇറക്കണതാണ്. ഈ മരുന്ന് കൊടുത്ത പിന്നെയാണ് എൻ്റെ പശുവിൻ്റെ കുളമ്പ് രോഗം മാറിയത്. നല്ല രീതിയിൽ ആഹാരം എടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും അങ്ങനെ അസുഖങ്ങൾ കാര്യമായിട്ടില്ല. എനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കണമെന്ന് ഒട്ടും താല്പര്യമില്ല. എനിക്ക് അനുഭവമുണ്ട്. അതുപോലെ നിങ്ങൾ വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്ക്, വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ ഇതെത്തിക്കാനാണ് ഈ സ്ഥാപനം ശ്രമിക്കുന്നത്. കുറഞ്ഞത് 1,00,000 കർഷകർക്കെങ്കിലും നമ്മളുടെ ഈ സേവനം പ്രയോജനപ്പെടണം. ഞാൻ ഡോക്ടർ വിജയാനന്ദ്, സ്വദേശം ആലപ്പുഴ ചേർത്തല, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചേർത്തല താലൂക്ക്. 1977 ഞാൻ ആലുവയിൽ വന്ന് ഹോമിയോപ്പതി പ്രാക്ടീസ് തുടങ്ങുന്നത്. അതിനു മുൻപ് എങ്ങനെ ഈ ഫീൽഡിലേക്ക് വന്നു എന്ന് പറയുന്ന ആ ഒരു സന്ദർഭം വിവരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരല്പം തമാശയും കൂടെ ഉണ്ട്. പണ്ട് 1958 കാലഘട്ടം, അന്ന് ഞാൻ SSLCക്ക് പഠിക്കുകയാണ്. അന്നെല്ലാം അവിടെ ഈ വെളിമ്പ്രദേശത്ത് പോയാണ് മലവിസർജനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സാധാരണ വെളുപ്പിനുള്ള സമയത്ത് പോയി കാര്യം സാധിക്കുകയാണ്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആവശ്യത്തിന് പോകുമ്പോൾ ഇതിനിടയ്ക്കൊരു ചെറിയ തോടുണ്ട്. ആ തോടിന് തെങ്ങിൻ്റെ എഴുക കൊണ്ടുള്ള ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കയറി വേണം അപ്പുറത്തേക്ക് ഈ വെളിമ്പ്രദേശത്തേക്ക് പോകാൻ. അപ്പോൾ വെളുപ്പിന് 5-5:30 മണിക്കുള്ള ഉറക്കപ്പിച്ചോടുകൂടി ആണ് ഈ അപ്പുറത്തേക്ക് പാലം കിടക്കുന്നത്. ചെരുപ്പ് തെറ്റി, അത് മിതിയടിയാണ് ഉപയോഗിക്കുന്നത്, ചെരുപ്പല്ല, മിതിയടി തെറ്റി ഈ തെങ്ങിൻ്റെ എഴുകയിൽ ഓരം തല്ലി വീഴുകയാണ്. അതായത് ഈ നെഞ്ചും കൂടിൻ്റെ ഭാഗം ആ സൈഡ് തല്ലി വീഴുകയാണ്. വീണിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വീഴ്ചയായിരുന്നു. അപ്പോൾ ഈ വീഴ്ച കുരുത്തക്കേട് കൊണ്ട് വന്നതാണ്. നമ്മളുടെ ശ്രദ്ധക്കുറവ്, ആ പ്രായം 15 വയസ്സല്ലേ. അത് വന്നപ്പോൾ ഇത് വീട്ടിലറിഞ്ഞാൽ ഈ വീഴ്ചയുടെ വേദന കൂടാതെ അച്ഛൻ്റെ അടിയും കിട്ടും, മനസ്സിലായില്ലേ. അപ്പോൾ അതുകൊണ്ട് അറിയാതെ തന്നെ സൈക്കിളെടുത്ത് ചേർത്തല ടൗണിൽ പോയൊരു ഹോമിയോപ്പത്തിനെ കണ്ടു. അങ്ങേര് 6 നേരത്തെ മരുന്ന് തന്നു. അപ്പോൾ 2 മണിക്കൂർ ഇടവിട്ട് 1 ounce കഴിക്കാനായിട്ട് പറഞ്ഞു. വേറെ ആവശ്യത്തിനൊന്നും വീട്ടിൽ നിന്ന് പോയതാണ്. അത് കഴിച്ച് അത്ഭുതമെന്ന് പറയാം. ആ 6 ഡോസ് മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഇങ്ങനെ ഒരു ഭയങ്കര വീഴ്ച പറ്റി. വളരെ മാരകമായ വീഴ്ച. നമ്മൾ വള്ളത്തിൻ്റെ വില്ലിക്ക് വീണ ബാക്കി ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്ന പോലെ ഒരു വീഴ്ച. അതിൽ നിന്ന് അത്ഭുതകരമായിട്ടുള്ള ആ ഒരു വേദനയിൽ നിന്നും മുക്തമായപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ആ പ്രായത്തിൽ ഇത്രയും ആശ്ചര്യകരമായ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സിസ്റ്റമാണോ ഹോമിയോപ്പതി എന്ന് ഞാൻ എൻ്റെ ആ ചെറിയ ബുദ്ധിക്ക് അന്ന് എനിക്ക് തോന്നി. പക്ഷേ അതുകൊണ്ട് അപ്പോൾ എനിക്ക് ഹോമിയോപ്പതി പഠിച്ചാൽ കൊള്ളാമെന്നുള്ള ആ ഒരു ആദ്യത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ ഞാൻ ഒരു വ്യവസായിയുടെ മകനായിരുന്നു. അദ്ദേഹം നല്ല വരുമാനം കിട്ടുന്ന ഒരു തടി വ്യവസായം നടത്തുന്ന ആളായിരുന്നു. അങ്ങേർക്ക് ഈ ഹോമിയോപ്പതി എന്ന് പറഞ്ഞാൽ അന്ന് പുച്ഛമാണ്. അങ്ങേർക്ക് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ടുള്ളവർക്ക് ഹോമിയോപ്പതി അന്ന് വികസിച്ചിട്ടില്ല. 58 കാലമാണ്, 1958. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ല, പിന്നെ പറഞ്ഞു. SSLC കഴിഞ്ഞപ്പോൾ പറഞ്ഞ അച്ഛാ എനിക്ക് ഹോമിയോപ്പതി പഠിക്കണമെന്നാണ് വിചാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചു. ഹോമിയോപ്പതിക്ക് അന്ന് പുച്ഛമാണ്. ഹോമിയോപ്പതി വളർന്നിട്ടില്ല, അതിൻ്റെ എഫിക്കസിയെക്കുറിച്ച് ജനത്തിന് അറിയാൻ പാടില്ല. അപ്പോൾ പറഞ്ഞ് അത് വേണ്ട, നീ 2 വർഷം കഴിഞ്ഞിട്ട് അങ്ങേരെ ടിമ്പർ മർച്ചൻ്റാണ്, എൻ്റെ കൂട്ടത്തിൽ കൂടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആഗ്രഹം അവിടെ വെച്ച് നിലച്ചെങ്കിലും ഞാൻ ആ SSLC കഴിഞ്ഞ ഇമ്മീഡിയറ്റ്ലി ഹോമിയോപ്പതി ഗ്രന്ഥം സംഭരിച്ച് പഠിക്കാൻ തുടങ്ങി 16-ാമത്തെ വയസ്സിൽ.
16-ാമത്തെ വയസ്സിൽ ഹോമിയോപ്പതി ലിറ്ററേച്ചർ വായിക്കാൻ തുടങ്ങി. ഇപ്പോൾ വയസ്സ് 80 നടക്കുന്നു. ഇത്രയും വർഷം ആയിട്ട് ഹോമിയോപ്പതി ഗ്രന്ഥം വായിക്കുക എന്നുള്ളതാണ് വലിയ ഒരു ത്വര. പക്ഷേ ഇപ്പോഴും ഞാൻ ഹോമിയോപ്പതിയിലെ ഒരു ബാലനാണ്, അല്ലെങ്കിൽ ഒരു പരിപൂർണമായിട്ട് ഹോമിയോപ്പതി ഗ്രഹിച്ചിട്ടില്ലാത്ത ആളെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ അത്ര ബൃഹത്തായ ഒരു ശാസ്ത്രമാണ്. ഇത്രയും ബൃഹത്തായ ഒരു ശാസ്ത്രം നമുക്ക് ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. പക്ഷേ ആ മഹത്തരം ആയിട്ടുള്ള ശാസ്ത്രത്തെക്കുറിച്ച് ജനം വിലയിരുത്താനും ഹോമിയോപ്പതിക്ക് വളരാനുള്ള അവസരം വരാനും ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ ആഗ്രഹം എൻ്റെ മനസ്സിലിരിക്കെ ഞാൻ അടുത്ത പല മേഖലകളിലേക്കും ജീവിതത്തിൽ സഞ്ചരിക്കേണ്ടി വന്നു. മിലിറ്ററി സർവീസിൽ പോകേണ്ടി വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആകസ്മികമായിട്ട്, അത് നിങ്ങൾ ചെറുപ്പക്കാരും കൂടെ മനസ്സിലാക്കിയിരിക്കാനാണ് ഞാനിത് പറയുന്നത്, എൻ്റെ ആഗ്രഹം അടിച്ചമർത്തപ്പെട്ടത് അങ്ങനെ കിടക്കെ വിവാഹം വന്നപ്പോൾ അത് ഒരു ഹോമിയോ ഡോക്ടറുടെ മകളായി. അത് ഇറ്റ് വാസ് നോട്ട് പർപ്പസ്ലി സെലക്റ്റഡ്, ഇറ്റ് സോ ഹാപ്പൻഡ്. അപ്പോൾ വന്നപ്പോൾ അദ്ദേഹമാണെങ്കിൽ തിരുവിതാംകൂറിലെ ആലപ്പുഴ, അമ്പലപ്പുഴ ആ മേഖലകളിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഡോക്ടറായിരുന്നു. കൃഷ്ണപ്പണിക്കർ എന്ന് പറയും. അദ്ദേഹം ഒരു പേരുള്ള ഹോമിയോ ഡോക്ടറായിരുന്നു. ഞാൻ വിവാഹം കഴിഞ്ഞ് ചെന്നപ്പോൾ അദ്ദേഹം മാത്രമല്ല, എൻ്റെ വൈഫ്, ഇപ്പോൾ എൻ്റെ വൈഫ്, അന്ന് വൈഫായിട്ടില്ലല്ലോ, പക്ഷേ അന്നും ഈ എൻ്റെ വൈഫിനടക്കം ആ ഫാമിലിയിലെ എല്ലാവരും തന്നെ ഹോമിയോപ്പതി പ്രാക്ടീസ് തുടങ്ങി, അല്ലെങ്കിൽ പഠിച്ച് മനസ്സിലാക്കി ആ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരായിരുന്നു. ഇത് നമ്മുടെ ആഗ്രഹവും അനുഭവവും തമ്മിലുള്ള ഒരു വിവരിക്കാൻ ആകാത്ത ഒരു കാര്യമാണ്. അങ്ങനെ ഒരു നല്ല ഹോമിയോപ്പത്തിൻ്റെ മകളെ വിവാഹം കഴിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ചുരുക്കി പറയാം, 77 ഞാൻ ആലുവയിൽ വന്നു, പ്രാക്ടീസ് തുടങ്ങി. അന്ന് ആലുവ ചേർത്തയെ അപേക്ഷിച്ച് ആലുവ കുറച്ചുകൂടെ ഒരു ഹോമിയോപ്പതിക്ക് ഫെർട്ടൈലായിട്ടുള്ള ഒരു സ്ഥലമാണ്. തന്നെയല്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും വളരെ നല്ല സ്ഥലം എന്നുള്ള നിലയിൽ ആണ് ആലുവ സെലക്ട് ചെയ്തത്. ആലുവയിൽ വന്ന് പ്രാക്ടീസ് തുടങ്ങുമ്പോൾ 1977 ഡിസംബറിൽ പ്രാക്ടീസ് തുടങ്ങുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ, അതായത് ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടു. അതായത് ഈ ആഗ്രഹം ഉണ്ടായത് മാത്രമല്ല, പ്രൈവറ്റായിട്ട് ഹോമിയോപ്പതി ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുകയും ചെയ്തു. അത് 2 വർഷത്തെ വളരെ സമഗ്രമായ ഒരു കോഴ്സായിരുന്നു. ഹോമിയോപ്പതിയെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അറിവ് കിട്ടത്തക്ക ഒരു കോഴ്സായിരുന്നു. അതിൻ്റെയും കൂടെ ബലമുള്ളതുകൊണ്ട് 77 പ്രാക്ടീസ് തുടങ്ങുമ്പോൾ അദ്ദേഹം ആഴ്ചയിൽ ഒരു ദിവസം വരികയും എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഹോമിയോപ്പതി എന്ന് പറയുമ്പോൾ ഒരു സമ്പൂർണ്ണ ചികിത്സാശാസ്ത്രമാണ്. അത് മനുഷ്യർക്ക് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഉപയോഗിക്കാം. അതിന് പേരൊന്നുമില്ല, ഔഷധത്തിൻ്റെ പേര് അല്ലെങ്കിൽ രോഗത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ചികിത്സിക്കുന്ന രീതിയല്ല ഹോമിയോപ്പതി. ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ ലക്ഷണ സമൂഹങ്ങൾക്കാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് മനുഷ്യരാകട്ടെ, മൃഗങ്ങളാകട്ടെ, ഈവൻ സസ്യജാലകങ്ങളാകട്ടെ, എന്തിനും ആകാം. അങ്ങനെ ആ ശാസ്ത്രീയമായിട്ടുള്ള ഹോമിയോപ്പതിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാലത്തെ അനുഭവവും എനിക്കതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്ത് അത് മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പ്രാക്ടീസ് തുടങ്ങി. ഇത് വിധി വൈപരീത്യം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ കാലങ്ങളിൽ ഈശ്വരാനുഗ്രഹം കൊണ്ടും അദ്ദേഹത്തിൻ്റെയും കൂടെ ഒരു സപ്പോർട്ട് കൊണ്ടും വളരെ നല്ല റിസൾട്ടായിരുന്നു കിട്ടി തുടങ്ങിയത്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസും ആലുവയുടെ പിന്നെ ഉള്ളിലേക്കുമായിട്ടുള്ള, അതായത് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന പേഷ്യൻസ് വരുമ്പോൾ ഡോക്ടറുടെ തരുന്ന മരുന്നുകൾക്കൊക്കെ ഞങ്ങൾക്ക് നല്ല റിസൾട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് കോഴികളുണ്ട്. അപ്പോൾ അന്ന് കോഴി എന്ന് പറയുമ്പോൾ ഈ സാധാരണ മാരകമായിട്ട് വരുന്ന ഒരു വസന്ത എന്ന് പറയുന്ന രോഗമുണ്ട്. കോഴി വസന്ത വന്നാൽ ചത്തു എന്നാണ് പൊതുവെ കണക്ക് കൂടുന്നത്.
കാരണം രക്ഷപ്പെടുന്നത് വളരെ കുറവാണ്. 95% മെച്ചത്തു പോകും. അപ്പോൾ വസന്ത എന്ന് പറയുന്നത് സാധാരണ കർഷകരെ സംബന്ധിച്ചുള്ള ഒരു നൈറ്റ്മെയറാണ്. അതിന് അങ്ങനെ വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഡോക്ടറെ എന്നുള്ള ചോദ്യമായി ചിലർക്ക് പശു, ചിലർക്ക് ആട്, ചിലർക്ക് താറാവ്, ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെയുള്ള ആവശ്യങ്ങൾ പറയും. ഇതിനും കൂടെ എന്തെങ്കിലും പറ്റുമോ? കാരണം ഞങ്ങൾ ചോദിക്കുന്നത് ഇതിന് ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത് ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. തീർച്ചയായിട്ടും ഹോമിയോപ്പതി എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ആഗോള തലത്തിൽ ഒരു യൂണിവേഴ്സൽ സിസ്റ്റം ഓഫ് മെഡിസിൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ്. അത് മൃഗങ്ങൾക്കോ ഒന്നുമില്ല, മത്സ്യങ്ങൾക്കും വളരെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ പറയുക മാത്രമല്ല, ഇതിന് മരുന്നും കൊടുക്കും. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ 3-4 ദിവസമായി ഇതിൽ കൂടുതൽ ഇത് ജീവിച്ചിരിക്കില്ല വസന്ത വന്നാൽ. അപ്പോൾ 3-4 ദിവസം കഴിയുമ്പോൾ പോകുന്നതിന് നമ്മുടെ ഈ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ അവർ വിശ്വസിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള റിസൾട്ട് വരുന്നു. അവരൊന്നും അത്ഭുതകരമായിട്ടാണ് പറയുന്നത്, ഡോക്ടറെ ഇത് ഇന്ന വിധത്തിലാണ് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ, ഞങ്ങളതിനെ വെട്ടിമൂടാൻ തയ്യാറായിരുന്നത്, ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു. അത് ഇന്ന് മാത്രമല്ല, മറ്റ് ഏത് മൃഗങ്ങളുമായിട്ട്, അതേ മനുഷ്യരല്ലാതെ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന എല്ലാ മേഖലയിലെയും ചികിത്സയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കാത്തതിൽ കവിഞ്ഞ റിസൾട്ട് കിട്ടിത്തുടങ്ങി. അതൊരു വലിയ ഇൻസ്പിറേഷനായി എനിക്ക്. കാരണം ഈ ഒരു ഡോക്ടറെ സംബന്ധിച്ചുള്ള ഒരു ദിവസം മരുന്ന് കൊടുത്താൽ അതിന് റിസൾട്ട് കിട്ടുന്നു, അല്ലെങ്കിൽ അവരതിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുമ്പോൾ അതാണ് മോണിറ്ററി ബെനിഫിറ്റിനേക്കാൾ വലുത്. അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അത് കൂടുതൽ എനിക്ക് ഉത്തേജനം കിട്ടി, അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും അതിനേക്കാൾ വലുതായിട്ട് പറഞ്ഞ എൻ്റെ ഫാദറിലോ ഡോക്ടർ കൃഷ്ണപ്പണിക്കർ, അങ്ങേർക്ക് ഇതിൽ വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങേര് മറ്റ് ഡോക്ടേഴ്സിനെ അപേക്ഷിച്ച് ഈ മേഖലയിൽ അങ്ങേരെ സമീപിക്കുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കുകയും അതിനൊരു നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്തപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അങ്ങേര് അന്നു മുതലേ ഇതിൽ കൂടുതൽ ശ്രദ്ധിച്ചതുകൊണ്ടാണ് ഞാൻ ഈ രംഗത്തേക്ക് വന്നപ്പോൾ എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത് ഡോക്ടർ പടിയാർ മെമ്മോറിയൽ ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിൽ ചേർന്നു, DHMS പാസ്സാകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ എൻ്റെ പ്രാക്ടീസ് തുടർന്നു പോന്നു. അന്ന് മുതൽ ഈ ഞാൻ കൊടുത്ത വെറ്ററിനറി ഫീൽഡിൽ കൊടുത്ത രോഗികൾ എന്നെ ഇങ്ങനെ പ്രേരിപ്പിക്കാൻ തുടങ്ങി. ഡോക്ടറെ ഇത് എന്തുകൊണ്ട് ഡോക്ടർക്ക് ഇതൊന്ന് മാർക്കറ്റ് ചെയ്തുകൂടാ, നല്ലൊരു ബ്രാൻഡ് നെയിം കൊടുത്തു, കാരണം ഇതൊരു മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇതാണല്ലോ എന്ന് പറഞ്ഞിങ്ങനെ അവർ പ്രഷറൈസ് ചെയ്യാൻ തുടങ്ങി. എങ്കിലും പെട്ടെന്ന് ചാടിക്കേറി അതിനൊരു വഴിത്തിരിവ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിൽ വ്യംഗ്യമായിട്ട് അതിൻ്റെ ഉള്ളറയിൽ ഞാനിത് ഇങ്ങനെ ശ്രമിക്കുമായിരുന്നു. ഇതിൻ്റെ മറ്റ് നാനാവിധത്തിലുള്ള മെഡിസിൻ്റെ ആപ്ലിക്കേഷൻസും അതിന് വരാവുന്ന മറ്റ് ബുദ്ധിമുട്ടുകളും മാനേജ്മെൻറ്റ് രീതികളൊക്കെ. അങ്ങനെ ഇരുന്നിട്ട് ഇപ്പം ആൾക്കാരിങ്ങനെ പ്രഷറൈസ് ചെയ്തെങ്കിലും ഞാൻ ഉള്ളിൽ ഇതിൻ്റെ ഗവേഷണങ്ങൾ നടത്തണം. വെറുതെ നമ്മളൊരു ഫീൽഡിലേക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റായിട്ട് എടുക്കുന്നതിൽ ശരിയല്ല. അപ്പോൾ അതിൻ്റെ ഒരു ടീം വർക്ക്, ഭാഗ്യവശാൽ ഞങ്ങളുടെ ഫാമിലിയിൽ 5-8 ക്വാളിഫൈഡ് ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ അതായത് കൃഷ്ണപ്പണിക്കരുടെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും അടക്കം പറഞ്ഞാൽ 8 പേര് ഉണ്ട്. അപ്പോൾ അന്നിതിൽ പലരും മെച്യൂർഡായിട്ടില്ല. പക്ഷേ അന്ന് അദ്ദേഹത്തിൻ്റെ ഈ നോളജ് എനിക്ക് പകർന്നു തന്നു. ഞാനത് പ്രാവർത്തികമാക്കാൻ തുടങ്ങി. ആ ഒരു ഇൻസ്പിറേഷൻ്റെ പുറത്ത് ഇതിനെക്കുറിച്ച് ഗാഠമായിട്ട് റിസർച്ച് ചെയ്യാൻ ഒരു ത്വരയുണ്ടായി. അങ്ങനെ ചെയ്തു. പലരെയും അതിന് ഓരോ സെക്ഷൻ വൈസ് തിരിച്ച് അവരെ കൊണ്ടുപോയി ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഓരോ മേഖലയിലും പരീക്ഷണങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ 10 വർഷം എടുത്തത്. 88-ലാണ് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നത്. കിൽ വസന്ത എന്നുള്ള ഈ വസന്തയ്ക്കുള്ള ഒരു മെഡിസിൻ തന്നെയാണ് ആദ്യമായിട്ട് ഇറക്കുന്നത്, കിൽ വസന്ത. ഭാഗ്യവശാൽ അല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹം കൊണ്ടെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു. ഇന്നും ആ ഒരു ഫീൽഡിൽ ഈ വസന്തയെ ജയിക്കാൻ വേറൊരു മരുന്നില്ല എന്ന് അഭിമാനപൂർവ്വം പറയാം. ഇന്നും ഇന്ത്യയിൽ ഒരുപക്ഷെ ആ മേഖലയിൽ കൊടുക്കാൻ പറ്റിയ
വിശ്വസനീയമായ ഒരു പേറ്റൻറ്റ് പ്രോഡക്റ്റാണ് കിൽവസന്ത. കിൽവസന്ത അതിനുമായിട്ട് അലീഡ് പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു, പ്രീവസന്ത ഉണ്ടായിരുന്നു, മറ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴികളുടെ ഇതായിട്ടുള്ള രോഗങ്ങൾക്ക് എല്ലാത്തിനും മരുന്നും. ചുരുക്കി പറഞ്ഞാൽ ആ റിസർച്ച് ടീം വളരെ ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള റിസർച്ച് വർക്ക് ചെയ്യുന്നൊരു ടീമുണ്ടായിരുന്നു. അവർ ആ ടീമിൻ്റെ വർക്ക്, അവരുടെ ഫൈൻഡിങ്സ് അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കേസുകൾ, ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് 1988 ക്യൂർവെൽ ഹോമിയോ ഫാർമസി എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം തുടങ്ങാൻ പ്രേരണയുണ്ടായത്. 2019 ആണ് ഈ ഹോവറ്റ് എന്നുള്ള ഒരു ബ്രാൻഡിൽ കമ്പനിയുടെ പ്രോഡക്റ്റ്സ് ഇറക്കാൻ തുടങ്ങുന്നത്. ഇപ്പോൾ 34 ബ്രാൻഡഡ് മെഡിസിൻസ് ഉണ്ട്. ആ 34 ബ്രാൻഡഡ് മെഡിസിൻസ് എല്ലാ മേഖലയും കവർ ചെയ്യുന്നതാണ്. അതായത് മൃഗങ്ങൾ, മത്സ്യം, മൃഗങ്ങൾ തന്നെ പന്നി, മുയൽ, ഇതെല്ലാം, പിന്നെ പെറ്റ് ആനിമൽസിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഇതുകൂടെ. മത്സ്യം, എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ മത്സ്യത്തിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. മത്സ്യം പരിപാലനത്തിനും അതിൻ്റെ ക്യൂറിനും, രണ്ട് വിധത്തിലും, ക്യൂറേറ്റീവ് ആയിട്ടുള്ളതും മറ്റ് വിധത്തിലുള്ള എല്ലാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതും എല്ലാം വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അങ്ങനെ ഇപ്പോൾ കമ്പനി ആത്മാർത്ഥമായിട്ട് പറഞ്ഞെന്നാൽ വളരെ കോൺഫിഡൻറ്റോടുകൂടി ജനങ്ങളെ നമ്മളെ പ്രോഡക്റ്റുമായിട്ട് സമീപിക്കാം. ഉപയോഗിച്ചിട്ടുള്ള എല്ലാ കർഷകരും അത് അങ്ങേറ്റം സഹർഷം സ്വാഗതം ചെയ്യുന്നുണ്ട്. അവരുടെ സപ്പോർട്ടുണ്ട്. ഇതിനേക്കാൾ ഉപരി ഒരു ഈശ്വരാനുഗ്രഹം കൂടെ ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ പേര് അനിൽകുമാർ, കരുമാലൂർ പുതുക്കാട്, ആലുവ റോഡിൽ തട്ടാമ്പടിയിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലാണ് എൻ്റെ വീട്. എൻ്റെ പശുക്കൾ ഇതാണ്. എനിക്ക് 7 പശു, ഒരു കാളയുണ്ട്. ആ പശു 12 ലിറ്റർ പാല് ഇറക്കണതാണ്. ഇത് 8.5 ലിറ്റർ പാല് ഇറക്കണതാണ്. ഇത് 9 ലിറ്റർ പാല് ഇറക്കണതാണ്. ഇത് 9 ലിറ്റർ, ഇത് 9 ലിറ്റർ. ഞാൻ ഈ മരുന്ന് കൊടുത്ത് തുടങ്ങിയ പിന്നെ എനിക്ക് ഇത് ആദ്യമായിട്ട് പ്രസവിച്ച പശുവായിരുന്നു. അതിനൊരു ഈ പശു അതിനൊരു ഞാനൊരു 7 പ്രതീക്ഷിച്ചിട്ടുണ്ടായുള്ളൂ. ഒരു 8 ലിറ്റർ പാല് വരെ ആയിട്ടുണ്ട്. 3 കാമ്പുള്ള, ഒരു കാമ്പ് കംപ്ലൈൻ്റ് ഉണ്ട്. ഈ പശുവിന് ഇത് ഒരു പ്രായത്തിലുള്ളതാണ്. 4ാമത്തെ പേരായിരിക്കുള്ളൂ. അപ്പോൾ അതിനും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇത് 2ാമത്തെ പ്രസവം, അതിനും കൊടുത്തിട്ടുണ്ട്. ഈ 5 പശുക്കൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് പീസ് ചെയ്യുന്നൊരു മടിയുണ്ടായ പശുവായിരുന്നു, അതും കുറേ ശരിയായിട്ടുണ്ട്. ആ പശുവിന് തീറ്റ ചെയ്യാൻ മടിയുണ്ടായിരുന്നു, അത് ശരിയായിട്ടുണ്ട്. ചേട്ടാ എന്തായാലും ഹാപ്പിയാണ്? വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര നാളായി മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി? ഞാനിപ്പോൾ ഒരു 2 മാസം. 2 മാസം കൊണ്ട് ഈ വ്യത്യാസം കണ്ടു തുടങ്ങി? വ്യത്യാസം 2 മാസം കഴിഞ്ഞ് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിമ്മായി, അത് കഴിഞ്ഞ് ശരിയായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ചേട്ടാ കൊടുക്കുന്ന അളവ് എങ്ങനെയാണ്? ഞാനതൊരു 5 ഗ്രാമാണ് അവർ കൊടുക്കാൻ പറഞ്ഞത്. ഞാനൊരു 3 ഗ്രാം, അത് ഉച്ച കഴിഞ്ഞാൽ കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഞാൻ തീറ്റ കൊടുക്കുന്നത്. ആ സമയത്ത് തീറ്റയുടെ മുകളിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ 3 ഗ്രാം ഇട്ടിട്ടും റിസൾട്ട് കിട്ടിയല്ലേ? 3 ഗ്രാം ഇട്ടിട്ട് എനിക്കൊരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ പോയി. ചേട്ടാ എങ്ങനെ അറിഞ്ഞത് ഈ മരുന്ന് ഇങ്ങനെ ഉണ്ടെന്ന്? ഇല്ല, ഇവിടെ സതീഷ് എന്ന് പറഞ്ഞൊരു പയ്യ ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിച്ച്, അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഡയറിയിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. സാറ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ അതുമായിട്ട് അങ്ങനെ കൊടുത്തതാണ്. ഈ മരുന്ന് പുതിയ കർഷകരെടുത്ത് ക്ഷീര കർഷകർ ചേട്ടൻ എന്താ പറയാനുള്ളത് ഈ മരുന്നിനെ പറ്റി? ആദ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കാം. കാരണം അപ്പം തന്നെ കിട്ടുമെന്ന് കരുതിക്കൊണ്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. നമ്മളൊന്ന് സഹകരിച്ച് നിന്നാൽ അതിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. മറ്റുള്ളത് കൊടുക്കണേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന് ഹോമിയോ മരുന്നായിട്ട് വേറെ ഹോമിയോ സൈഡ് എഫക്റ്റ് ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു മാസം എന്ത് ചിലവ് വരുന്നുണ്ട്? അപ്പോൾ ഒരു 1000 രൂപ കൂട്ടിക്കോ ഒരു മാസം എല്ലാ പശുക്കൾക്കും കൂടെ? എല്ലാ പശുക്കളും 1000 രൂപ നമ്മൾ ആ രീതിയിൽ. അപ്പോൾ അതനുസരിച്ചുള്ള നമുക്ക് ഒരു 1/2 ലിറ്റർ പാല് കിട്ടിയാലും നമുക്ക് അതിനുള്ള ഗുണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. 5 പശു ആകുമ്പോൾ 7 പശു കൊണ്ടിരിക്കും. അപ്പോൾ ഒരു 5 എണ്ണത്തിനേ കൊടുത്തോളൂ. അപ്പോൾ അത്തരം വ്യത്യാസങ്ങൾ കിട്ടാനുള്ള ഇതിൻ്റെ സമയത്ത് ആഹാരം കൊടുക്കണം നമുക്കറിയാം. ഇതിന് സമയം മാറി ഇതിൻ്റെ പാലിൽ വ്യത്യാസം നമ്മൾ 1 മണിക്ക് തീറ്റ കൊടുത്ത് ആ കറക്റ്റ് സമയത്ത് തന്നെ കൊടുത്തേക്കണം. അതങ്ങനെയാണ്, കാലത്തും അങ്ങനെ തന്നെ. ഒരു 5:30-6 മണി. എൻ്റെ പേര് മനോഹരൻ. ഞാൻ 10-12 വർഷമായി ഇടപാട് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാൻ നേരത്തെയും ഹോമിയോ മരുന്ന് കൊടുക്കായിരുന്നു. ഇപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞത്. ഇപ്പോൾ ക്യൂർവെൽ കൊടുത്തു തുടങ്ങി. ഇപ്പോൾ പശുവിൻ്റെ ക്ഷീണത്തിനും കുറവുണ്ട്, പാലിനും
ബ്രീഡിങ് ഒക്കെ കിട്ടുന്നുണ്ട്. മിൽമയിൽ കൊടുത്തിട്ട് കൊഴുപ്പൊക്കെ കൂടുതലാണ് പിന്നെ പാലിന് വ്യത്യാസമുണ്ട്. പാലിന് വ്യത്യാസമുണ്ട്. പിന്നെ പശുവിന് ക്ഷീണത്തിനും കുറവുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. പിന്നെ കുളമ്പ് രോഗം വന്നപ്പോൾ ഈ മരുന്ന് കൊടുത്ത പിന്നെയാണ് എൻ്റെ പശുവിൻ്റെ കുളമ്പ് രോഗം മാറിയത്. തുടർന്ന് ഈ മരുന്ന് മരുന്ന് ഇപ്പോൾ ഞാൻ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷീര കർഷകരോട് പറയാനുള്ളത് എന്താ ഈ മരുന്നിനെ പറ്റി? ഈ മരുന്ന് എനിക്ക് അനുഭവങ്ങളുണ്ട്. വലിയ ദോഷങ്ങളും കാര്യങ്ങളും കാണുന്നില്ല. പിന്നെ മറ്റുള്ള കാൽസ്യങ്ങളൊന്നും ഞാൻ കൊടുക്കണില്ല. ഹോമിയായിട്ട് സൈഡ് എഫക്റ്റ് ഒന്നും വേറെ ഇല്ല. ഞാൻ ധൈര്യമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഇതുപോലെ കുളമ്പ് രോഗം കൊണ്ട് ഹോമിയോ മരുന്ന് കൊടുത്താണ് എൻ്റെ പശുക്കളെ മാറിയത്. അതിനുശേഷമാണ് ഇപ്പോൾ 2 മാസമായിട്ട് ഈ മരുന്ന് ഞാൻ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ ഉപയോഗിക്കുന്ന മരുന്ന് ഞാൻ ഈ മരുന്ന് എടുത്ത് കാണിച്ചു തരാം. ഈ മരുന്നുകളെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ 2 സൈസ് ഇപ്പോൾ കൊടുത്തുണ്ട്. ഇതെങ്ങനെ കൊടുക്കേണ്ട രീതി എങ്ങനെയാണ്? ഇത് 5 ഗ്രാമാണ്. അല്ല 5 ഗ്രാമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 1.5 ഇടമാണ് കൊടുക്കുന്നത്. മറ്റേത് ഇത് ആഴ്ചയിൽ ഒരു ദിവസം. ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി. 5 ഗ്രാം. മാസം എന്ത് ചിലവ് വരുന്നുണ്ട് ഇതിന്? മാസം 250 രൂപ വരും ഒരു പശുവിന്. ഓക്കെ. ഈ മരുന്നിനുണ്ടാകുന്ന ഈ ചിലവ് പാല് വ്യത്യാസം വരുന്നുണ്ട്. ക്ഷീര കർഷകരോട് പറയണം എന്താ പറയുക? ഇത് ഇപ്പോൾ എനിക്ക് അനുഭവമുണ്ട്. അതുപോലെ നിങ്ങൾ വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്ക്. വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പശുവിന് ഞാൻ 6 മാസമായിട്ട് ഈ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഹോമിയോ മരുന്ന്. അതിനകത്ത് പ്രതിരോധ മരുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽസ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അകിടുവെക്കത്തിന് മരുന്ന് കൊടുത്തിരുന്നു. അത് ഫലപ്രദമായിട്ട് കണ്ടിരുന്നു. പശുവിനുണ്ടായ മാറ്റമാണെന്ന് വെച്ചാൽ പശു ആഹാരം കുറഞ്ഞിരിക്കും. നേരത്തെ ആഹാരം എടുക്കാനൊക്കെ മടിയുണ്ടായിരുന്നു. അപ്പോൾ ആഹാരം എടുക്കും. പിന്നെ ദഹനക്കുറവൊന്നും ഇല്ല. ഇപ്പോൾ ദഹനക്കുറവും വരാറില്ല. വെള്ളം ദാഹം ഉണ്ട്. പിന്നെ ചാണകമൊക്കെ ഒരു ദിവസം ഉറച്ചുകൊണ്ട് സ്മെല്ലൊന്നുമില്ല ചാണകത്തിന്. അധികം ദഹനമുള്ളതിൻ്റെ പേര്. ചേട്ടൻ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ടോ? ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ട് ഡോക്ടറെ. അതിന് ഈ അകിടുവെക്കത്തിനൊക്കെയാണ് കൂടുതൽ സംസാരിച്ചാൽ. പ്രധാനമായിട്ട് വന്നത് അസുഖം ഈ അകിടുവെക്കമാണ്. നീരും പിരിച്ചിൽ പോലെ വരും. അതിന് ക്യൂറവേറ്റ് 1 കൊടുക്കും ഫസ്റ്റ് ദിവസം. പിന്നെ ഒരു 3 ദിവസം അടുപ്പിച്ച് ക്യൂറവേറ്റ് 3 കൊടുക്കും. ഒരു 30 ഗ്രാമോളം. എങ്ങനെയാണ് കൊടുക്കുന്നത്? രാവിലെയും വൈകിട്ടും കൊടുക്കും. 5 ഗ്രാം വെച്ച് വായിലിട്ടാണ് ഞാൻ കൊടുക്കണത്, നഖത്തിട്ട്. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ആഹാരത്തിൽ കൂടി കൊടുക്കാം. എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. മരുന്ന് കൊടുക്കുന്ന ചേട്ടനാണോ അതോ ചേച്ചിയാണോ? 2 കൊടുക്കണം. വായ തുറന്നു കൊടുക്കണതിൻ്റെ 2 ആൾ വേണം. മറ്റേ കൊടുക്കാൻ പറ്റില്ല. ചേട്ടാ വേറെ കർഷകരോട് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു മരുന്നുണ്ട്? പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മരുന്നുണ്ട്. അവർ മേടിച്ചിട്ടുണ്ടോ? അവർ വാങ്ങിക്കുന്നുണ്ട്. പലരും വാങ്ങിക്കുന്നുണ്ട്. ഒരു മാസം എത്ര ചിലവ് വരുന്നുണ്ട് ഇതിന് മരുന്ന് വാങ്ങിക്കാൻ? അതെ, മരുന്ന് വാങ്ങിക്കാനൊരു 3-4 രൂപ വരും. പശു കൂടുതലുള്ളവർ വരില്ല. അതെ. ക്ഷീര കർഷകരോട് പറയാനുള്ളത്, ഈ ഹോമിയോ മരുന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള അലോപ്പതി വെച്ച് നോക്കുമ്പോൾ അകിടുവെക്കത്തിന് കൊടുക്കുമ്പോൾ പാല് പോവതോടി. പിന്നെ പശുവിന് ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ പശുവിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആഹാരം എടുക്കാനൊക്കെ മടിയാണ്. ദഹനക്കേടൊക്കെ വരും. വയറിന് കംപ്ലയിൻറ്റ് വരും ആൻറ്റിബയോട്ടിക് ചെയ്യുമ്പോൾ. പാലിൽ ഈ ഹോമിയോ എന്ന് പറയുമ്പോൾ പാലിൽ കുറയില്ല. അതേ തന്നെ നിലനിന്ന് പോരും. പിന്നെ പൈസയും വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുമ്പോൾ ഇത് കൊടുക്കുമ്പോൾ പാലിൻ്റെ പൈസ വ്യത്യാസമുണ്ട്. പൈസ കുറവാണ്. ഹോമിയോ മരുന്നാൽ അത്രയും പൈസ വരില്ല. ഇംഗ്ലീഷ് മരുന്നാണ് ഒരു 1000-1500 ഡോക്ടർക്കൊക്കെ ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ കൊടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. സാമ്പത്തിക ലാഭം. പശുവിനല്ലാതെ വേറെ എന്തെങ്കിലും മരുന്ന് മേടിച്ചിട്ടുണ്ടോ ഡോക്ടറെ കയ്യിൽ നിന്ന്? പശുവിനെ ഈ ഫിഷിന് കൊടുക്കാൻ മേടിച്ചിട്ടുണ്ട്. അത് ഫംഗസ് ബാധ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇത് മേടിച്ച് കൊടുത്ത് 5 ദിവസം ഓറലിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കംപ്ലീറ്റ് മാറി കിട്ടി. പിന്നെ ഫീഡിൻ്റെ കൂടെ കൊടുക്കാനായിട്ട് ഒരു മരുന്ന് തന്നെ ഉണ്ട്, ആൽഫ എന്ന് പറഞ്ഞിട്ട്. അത് 1.5 കൊടുക്കും. കൊടുത്തതിന് വളരെയധികം വ്യത്യാസമുണ്ട്. തൂക്കത്തിലൊക്കെ വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ ആഹാരം എടുക്കാനും നല്ല രീതിയിൽ ഫുഡ്. ഇതെങ്ങനെയാണ് കൊടുത്തത്? ഇത് ഫീഡിൽ നമ്മൾ സ്പ്രേ ചെയ്യും. പൊടിയാണത്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് ചെറുതായിട്ട് കലക്കിയിട്ട് ഫീഡിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കും. നല്ല റിസൾട്ട് ഉണ്ടല്ലേ? നല്ല റിസൾട്ട് ഉണ്ട്. വെയിറ്റ് കൂടും. ഈ 4 മാസം കൊണ്ട് 500 ഗ്രാമിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട്. വളർച്ച വേഗത്തിലായി അല്ലേ? വളർച്ച വേഗത്തിലാണ്. ചേച്ചി, പശുക്കൾക്ക് ഇപ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇത് കൊടുത്തതിന് ശേഷം?
കാര്യമായ വ്യത്യാസമുണ്ട്. എന്തൊക്കെ വ്യത്യാസം ഇപ്പോൾ തോന്നുന്നത്? നല്ല രീതിയിൽ ആഹാരം എടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും അങ്ങനെ അസുഖങ്ങൾ കാര്യമായിട്ടില്ല. വരുമാനത്തിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടോ ഇത് കൊടുത്തതിന് ശേഷം? വ്യത്യാസമുണ്ട്. കൂടുതൽ വരുമാനം ഉണ്ട്. ഡെയിലി എത്ര പാലിൽ വ്യത്യാസമുള്ളത് ഒരു പശുവിന്? ഒരു പശുവിന് 1.5-3 ലിറ്ററൊക്കെ കൂടുതൽ പ്രതീക്ഷിക്കാം. കിട്ടുന്നുണ്ട്. എൻ്റെ പേര് അബ്ദുൽ ബാസിത്ത്. ഞാനിവിടെ ദേശം പുറയാറ് ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഈ ഫാം ഏകദേശം 18 വർഷത്തോളമായി ഞാനത് സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ചെറിയ രീതിയിൽ ചെയ്യും. ഇപ്പോൾ ഇതൊരു വിപുലമായിട്ട് തുടങ്ങിയിട്ട് ഒരു 2.5-3 വർഷത്തോളമായിട്ടുള്ളൂ. നേരത്തെ മറ്റ് സപ്ലിമെൻ്റൊക്കെ നമ്മൾ ഒരുപാട് കൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലും ഹോമിയോ മെഡിസിനുമായി ബന്ധപ്പെട്ട് ഈ പശുവിലുണ്ടാകുന്ന അകിട് വീക്കം പോലുള്ള അസുഖങ്ങൾക്ക് നേരത്തെ നമുക്ക് ഹോമിയോ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഹോമിയോ മെഡിസിനാണ് എന്നുള്ളൊരു നിർദ്ദേശം കൂടി കിട്ടിയപ്പോൾ ഇത് കൊടുക്കാനുള്ളൊരു താല്പര്യം നമുക്ക് സ്വയം വരികയും നമ്മളത് 4 പശുവിൽ ചെയ്യുകയാണ് ചെയ്തത്. തുടർന്ന് അത് നമുക്ക് 2 പശുവിൻ്റെ പാലിൽ കൊഴുപ്പിൽ വ്യത്യാസം കണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വന്ന് ഒത്തിരി കാര്യങ്ങൾ അതുകൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ കൂടുതലും പാല് വിറ്റഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കലിൽ അതുപോലെ ഫ്ലാറ്റുകൾ വീടുകളിലാണ് പാല് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കുറേയേറെ ക്ഷീരോത്പാദക സംഘത്തിൽ പാല് അളക്കുന്നുണ്ട്. ഇപ്പോൾ സംഘത്തിൽ പാൽ അളക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റീഡിങ്ങും അതിൻ്റെ കൊഴുപ്പിലെ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നമ്മളെ പരിചയപ്പെടുത്തി ഈ ഹോമിയോ മെഡിസിനുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് നമ്മൾ പരിചയപ്പെടുത്തിയത് ക്യൂർവെറ്റ് 1 എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിസിനാണ്. ആ മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ ആഴ്ചയിലൊരു ദിവസം പശുക്കൾക്ക് കൊടുക്കുക. അത് പശുക്കൾക്ക് രോഗപ്രതിരോധം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ ഈ അതിൻ്റെ തന്നെ ക്യൂർവെറ്റ് കാൽസ്യം പൗഡറായിട്ടുള്ളത് അതും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ 5 ഗ്രാമായിട്ട് കൊടുക്കാനാണ് നമുക്ക് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് നമ്മളത് കൃത്യമായിട്ട് കൊടുക്കുകയും ആ ട്രീറ്റ്മെൻറ്റിലാണ് നമുക്ക് പശുക്കൾക്ക് ഉണ്ടാകുന്ന അകിട് വീക്കം പോലുള്ള അസുഖങ്ങളിൽ പോലും ഒരുപാട് വ്യത്യാസം. അതായത് കറവ വിട്ടുപോയാൽ തന്നെ പാല് തീർത്ത് നമുക്ക് കറന്നെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ അടുത്ത ടൈമിൽ നമ്മൾ കറന്നെടുക്കുമ്പോൾ ആ കട്ട പോലെ കാണുന്ന സ്ഥലത്ത് അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെ നമുക്കില്ല എന്നുള്ളതാണ് ആ പാലിൻ്റെ ഘടനയിൽ. അങ്ങനെ ഒത്തിരി വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇത് തീർച്ചയായിട്ടും ഈ സാധനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായപ്പെടാറുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്ക് നേരത്തെ ഈ ഫീഡ് നമ്മൾ ഏത് കൊടുത്താലും പുല്ല് മാത്രം കൊടുക്കുന്ന പശുക്കളിൽ ഈ ചാണകം നമുക്ക് ഉറച്ച് പോകാത്തത് ഈ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ ക്യൂർവെറ്റ് 1ഉം ഈ കാൽസ്യം പൗഡറും ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഈ അതിൽ നമുക്ക് ചാണകം നന്നായി ഉറച്ചു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്. അല്ല, തീർച്ചയായിട്ടും ഇത് ക്ഷീരകർഷകർക്ക് ഞാൻ ഒത്തിരി ഒന്നും ആയില്ലെങ്കിലും ഒരു 2-3 ഡോസ് നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞു. ഇത് തീർച്ചയായിട്ടും ക്ഷീരകർഷകർക്ക് നമ്മളിതിൻ്റെ മറ്റ് ചിലവുകൾ അല്ലെങ്കിൽ കോസ്റ്റ്ലി മാത്രം നോക്കാതെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കർഷകർക്ക് അതിൻ്റെ ലാഭം തീർച്ചയായിട്ടും കർഷകർക്ക് അതിൻ്റെ ലാഭമുണ്ടാകും. ഞാൻ ഈ 16-ാമത്തെ വയസ്സ് മുതൽ ഇപ്പോൾ 80-ാമത്തെ വയസ്സിൽ നടക്കുകയാണ്. ഇതുവരെയും ഹോമിയോപ്പതി പഠിച്ചിട്ടും ഞാൻ ഇന്നും ഒരു ബാലനാണെന്ന് പറയാം. കാരണം അത്ര ബൃഹത്തായ ഒരു ശാസ്ത്രമാണ്. ഏതെല്ലാം ഫീൽഡിൽ നമുക്ക് ഒരു കോൺഫിഡൻസോടുകൂടി കൊടുക്കാൻ പറ്റും ഇന്ന സാധനം ഇന്നതിന് എന്നുള്ള നിലയിൽ പറഞ്ഞാൽ ക്ഷീരകർഷകർ ഇന്ന് കേരളത്തിൻ്റെ ഒരു ജനങ്ങളുടെ പ്രത്യേകിച്ച് ഈ കോവിഡ് ഒക്കെ വന്ന കാലത്ത് അവരുടെ ഉപജീവന മാർഗം ഒരു പ്രധാന ഘടകമായിരുന്നു ക്ഷീര കർഷക മേഖല. അപ്പോൾ അതിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസാണ് നമ്മളുടെ പല മെഡിസിൻസ് ഉണ്ട്. അതിൽ ആദ്യമായിട്ട് നമുക്ക് പറയാവുന്നത് ക്യൂർവെറ്റ് 1 എന്ന് പറയുന്ന ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു മെഡിസിൻ ഉണ്ട്. അപ്പം ഏത് രോഗത്തിനും
മൃഗങ്ങളാകട്ടെ മനുഷ്യരാകട്ടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലാകുമ്പോഴാണ് ഒരു രോഗം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഇമ്മ്യൂണിറ്റി ശരിക്ക് ഇൻടാക്റ്റായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്ത് രോഗമാണെങ്കിലും അതിൻ്റെ കാഠിന്യം പരമാവധി കുറഞ്ഞു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിലാണ് കൂടുതൽ ശ്രദ്ധിച്ചത്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ് ക്യൂർവെറ്റ് 1. അത് സാധാരണഗതിയിൽ ആഴ്ചയിൽ ഒരു ഡോസ് കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു ഡോസ് കൊടുക്കുമ്പോൾ ആ ഇമ്മ്യൂൺ സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. അത് തുടർന്ന് പോകേണ്ടത് ഓരോ മേഖല അനുസരിച്ച്, ചിലത് എല്ലാ മാസത്തിലും അല്ലെങ്കിൽ 5 or 6 മാസം കൊടുക്കേണ്ടത് കാണും. അത് ഡിപ്പെൻഡിങ് അപ്പോൺ ദി കേസസ് പ്രസൻറ്റഡ്. അപ്പോൾ അങ്ങനെയാണ് അത് ക്യൂർവെറ്റ് 1. ഇനി അത് കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷീരമേഖലയായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞാൽ ക്ഷീര കർഷകരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, അവരുടെ തൊഴിലിനെ അങ്ങേയറ്റം ബാധിക്കുന്ന ഒരു മേഖലയാണ് മാസ്റ്റൈറ്റിസ് അഥവാ അകിട് വീക്കം എന്ന് പറയുന്ന ഒരു രോഗം. അതുകൂടാതെ കുളമ്പ് രോഗം, അതായത് ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് എന്ന് പറയും, കുളമ്പ് രോഗം എന്ന് മലയാളത്തിൽ പറയും. ഇത് രണ്ടും മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നാൽ കർഷകരെ സംബന്ധിച്ചോളം അവരെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന 2 രോഗങ്ങളാണ്. അതിന് നമ്മളുടെ മെഡിസിൻ രണ്ടും ആദ്യത്തേത് ക്യൂർവെറ്റ് 3 എന്ന് പറയുന്നതാണ് മാസ്റ്റൈറ്റീസിന് അല്ലെങ്കിൽ അകിട് വീക്കത്തിന്. ആ ക്യൂർവെറ്റ് 3 ഫ്രഷായിട്ടുള്ളൊരു കേസാണെങ്കിൽ നമുക്കൊരു 3 to 5 days കൊടുക്കുമ്പോൾ തന്നെ, ഫ്രഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റ് സിസ്റ്റം ഇതിൽ ട്രൈ ചെയ്യാത്തതും ആദ്യമായിട്ട് വന്ന് ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നതായിട്ടുള്ളതാണ് ഫ്രഷ് കേസ്. ആ ഫ്രഷ് കേസ് ആണെങ്കിൽ 3 to 5 days കൊണ്ട് നമുക്ക് മാറ്റാം, ടൈമിലി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ. മറിച്ച് മറ്റ് സിസ്റ്റംസ് പരീക്ഷിക്കപ്പെട്ട കേസസ് ആണെങ്കിൽ ആ 3 to 5 എന്നുള്ളത് ചിലപ്പോൾ 5 to 7 ഈവൻ അതിനേക്കാൾ കൂടുതലോ വേണ്ടിവരാം. അത് നമ്മൾ ഉത്തരവാദിയല്ല. എന്തെല്ലാം വിധത്തിലുള്ള ബുദ്ധിമുട്ടുള്ള മരുന്നുകൾ അതിന് കൊടുത്തുവെന്നും എത്ര നാളത് പ്രൊലോങ് ചെയ്തു എന്നുള്ളതും അങ്ങനെ ഉണ്ടായിട്ടുള്ള ഇൻ്റർഫിയറൻസ് എന്തൊക്കെയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ലെങ്ത് പോവുക. ഓക്കെ, അത് ക്യൂർവെറ്റ് 3. അതിനും നമുക്ക് ഈ പറയുന്ന പോലെ ഒരു 90% നമുക്ക് റിസൾട്ട് കിട്ടുന്ന മെഡിസിനാണ്. ദെൻ ക്യൂർവെറ്റ് 4 ആണ് ഫുട്ട് ആൻഡ് മൗത്ത് അല്ലെങ്കിൽ കുളമ്പ് രോഗം. അതിനും ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് കേസ് ഫ്രഷ് ആണെങ്കിൽ ഈ 3 to 5 തന്നെ മതി. അതല്ല മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ ആ 5 എന്നുള്ളത് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഈവൻ മോർ ദാൻ ദാറ്റ് വരാം. അത് നമ്മളെ ആർക്കും ബ്ലെയിം ചെയ്യാനൊക്കില്ല അങ്ങനത്തെ കേസ്. പിന്നെ ക്യൂർവെറ്റ് 1 കഴിഞ്ഞാൽ ക്യൂർവെറ്റ് 2 ആണ് നമ്മൾ അടുത്തത് പരാമർശിക്കേണ്ടത്. ക്യൂർവെറ്റ് 2 എന്ന് പറയുന്നത് ഈ മറ്റ് രോഗങ്ങളുണ്ടായിട്ട് പാലിൻ്റെ ഈൽഡ് കുറവ്, പാല് ഉദ്ദേശിക്കുന്ന വിധത്തിൽ കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കിട്ടിക്കൊണ്ടിരുന്ന വിധത്തിൽ കിട്ടാതെ വരുന്നു. കാരണം രോഗം വന്നിട്ട് പല വിധത്തിലുള്ള രോഗങ്ങളാകാം. അതിൽ പ്രധാനമായിട്ടുള്ളത് ഇത് 2 പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രോഗങ്ങൾ കൊണ്ട് പാലിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് കൊടുക്കാവുന്ന മെഡിസിനാണ് ക്യൂർവെറ്റ് 2. അത് സാധാരണ രീതിയിൽ ഒരു 1 week to 2 weeks മാക്സിമം വരുമ്പോഴാൽ ഒരു നല്ല ശതമാനം കേസിൽ പാല് വർദ്ധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതാണ് ക്യൂർവെറ്റ് 2. മറിച്ച് അല്ലാതെ വിധത്തിൽ പാൽ കുറയുന്നത് ഈ മാസ്റ്റൈറ്റീസ് അഥവാ അകിട് വീക്കം വന്നു കഴിയുമ്പോൾ പാൽ കുറഞ്ഞേ പറ്റുള്ളൂ. കുറയുക മാത്രമല്ല, മാസ്റ്റൈറ്റീസിൻ്റെ മറ്റു ചില വിഭാഗങ്ങൾ വളരെ മാരകമായിട്ട് വരുന്ന സൈഡ് എഫക്റ്റുകളുണ്ട്. അതായത് ആ രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ വരുന്ന പാല് തൈര് പോലെ പിരിഞ്ഞു വരാം, അതിൽ തന്നെ രക്തം കലർന്നു വരാം, പഴുപ്പ് കലർന്നു വരാം, അതിൽ ഈ അട പോലെ, അതായത് നമ്മൾ പ്രഥമനിലേക്കുള്ള അട പോലെ ഇങ്ങനെ വളരെ പീസായിട്ട് പരന്ന പീസുകളായിട്ട് വരുന്നതുകൊണ്ട്, ഗ്രാന്യൂൾസായിട്ട് വരുന്നതുകൊണ്ട്, മനസ്സിലായില്ലേ? ദുർഗന്ധത്തോടു കൂടിയ പാൽ വരാം, തൈര് പോലെ ആയിട്ടുള്ള പാൽ വരാം. ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള അതിൻ്റെ മൂർച്ഛിക്കുമ്പോൾ വരുന്ന അതിലുള്ള സൈഡ് എഫക്റ്റുകളുണ്ട്. അതിനെല്ലാം ഇപ്പോൾ നമ്മൾ ക്യൂർവെറ്റ് 3 കൂടാതെ
ക്യൂർവെറ്റ് 3യുടെ ആയിട്ടുള്ള ചില പ്രോഡക്ട്സ് 3-4 കൂട്ടം എടുത്തിട്ടുണ്ട്. അത് ഇതിനെല്ലാം നമുക്ക് ബ്ലൈൻഡായിട്ട് ഫീൽഡിൽ പോകുന്ന കുട്ടികൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഡോക്ടേഴ്സിന് മാത്രം ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഈ വിധത്തിൽ അത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പാല് വർദ്ധിക്കാനുള്ള മരുന്ന് അസുഖം വന്നിട്ട് വരുന്നതും അതുകൂടാതെ സാധാരണ നിലയിൽ കിട്ടുന്ന പാല് അത് കൂട്ടിക്കിട്ടാൻ ഞാൻ പറയുന്നു. ഒരു ബ്രീഡ് അനുസരിച്ച് ഇപ്പോൾ HF എന്ന് പറയുന്ന ഒരു ബ്രീഡ് അതിനൊരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഈൽഡുണ്ട്. അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, അതെ, ജേഴ്സി, മറ്റ് നാടൻ പശുക്കൾ, ഇതിനൊക്കെ ഒരു എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഈൽഡുണ്ട്. അത് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വരുമാന മാർഗ്ഗമുണ്ട്. അപ്പോൾ വന്ന് പറയും, ഡോക്ടറെ ഇത്ര കിട്ടിക്കൊണ്ടിരുന്നതാണ്, കഴിഞ്ഞ പ്രസവത്തിന് ഇത്രയും ഇത്തവണ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ അതിന് വേണ്ടിയിട്ട് കൽക്കേരിയ ഫോസ് 6C എന്ന് പറയുന്ന മെഡിസിൻ അതാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ അത് ആഴ്ചയിൽ 3 ദിവസം കൊടുത്താൽ മതി. അതിപ്പോൾ ക്യൂർവെറ്റ് 1 ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഇടവിട്ട് ക്യൂർവെറ്റ് ഈ പറയുന്ന കൽക്കേരിയ ഫോസ് കൊടുക്കുക. അത് 5 ഗ്രാം മതി. വലിയ പശുക്കൾക്കാണെങ്കിൽ 5 ഗ്രാം മതി. ചെറിയ പശുക്കൾക്ക് അല്ലെങ്കിൽ ആടുകൾക്ക് ആണെങ്കിൽ 2 to 3 ഗ്രാംസ് മതിയാകും. അപ്പോൾ അതിങ്ങനെ ആഴ്ചയിൽ ഇത് നല്ല മരുന്നാണല്ലോ എന്ന് കരുതി ആരെങ്കിലും എന്നാൽ എല്ലാ ദിവസവും ഇരിക്കട്ടെ, കാര്യമായിട്ടുള്ള വിലയില്ലല്ലോ എന്ന് വിചാരിച്ചാൽ തെറ്റി. അങ്ങനെ കൊടുക്കാൻ പാടില്ല. ആഴ്ചയിൽ വെറും 3 ഡോസേ കൊടുക്കാവൂ. അങ്ങനെ കൊടുത്താൽ ഏതാണ്ട് ഞങ്ങളുടെ അനുഭവത്തിൽ 2 ആഴ്ച കൊടുക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടും. അതായത് ഒരു 1/2 ലിറ്റർ ടു ഒരു 1.5 ലിറ്റർ വരെയാണ് സാധാരണ കിട്ടാറുള്ളത്. ദാറ്റ് ഡിപ്പെൻസ്. അത് അങ്ങനെ അത്രയും കിട്ടും. അവർക്ക് മുടക്കേണ്ടത് കേവലം 250 രൂപയാണ്. 1 ലക്ഷത്തിൽ പരം കർഷകരിൽ 2022 എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ഒരു ചെറിയൊരു ടീമാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 152 ബ്ലോക്കുകളിൽ നമ്മൾ ഓരോ ബ്ലോക്കുകളിലും നമ്മുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഓതറൈസ്ഡ് ഡയറക്റ്റ് സെല്ലേഴ്സ് എന്ന് പറയുന്ന തസ്തികകളിൽ നമ്മൾ ഫ്രീലാൻസായിട്ട് ഈ ഒരു പർട്ടിക്കുലർ തൊഴിൽ ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന സന്നദ്ധരായിട്ടുള്ള കർഷകരുടെ ഇടയിൽ ചെന്ന് സംസാരിച്ച് അവരെ വ്യക്തതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ആളുകളെ ഞങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ള ആളുകൾക്കും ഞങ്ങളോടൊപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു പർട്ടിക്കുലർ മിഷൻ സക്സസ്ഫുൾ ആക്കാൻ ഞാൻ പറഞ്ഞു 152 ബ്ലോക്കുകളിൽ ഒരാൾ മാത്രം പോരാ, പക്ഷേ അത് വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മൾ അവിടെ ആളുകൾ വെക്കുന്നതായിരിക്കും. എൻ്റെ പേര് സതീഷ്. ഞാനൊരു 4 മാസമായി ഇപ്പോൾ ഈ കമ്പനിയിൽ ADS ആയിട്ട് വർക്ക് ചെയ്യണത്. എൻ്റെ മെയിൻ വർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചൊരു അവയർനെസ്, നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് അതിൻ്റെ ഗുണങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. മെയിനായിട്ടും സപ്ലിമെൻറ്റ് എല്ലാവരും ഫേസ് ചെയ്യുന്ന മെയിനൊരു പ്രോബ്ലമാണ് പാലിൻ്റെ കൊഴുപ്പില്ലായ്മ, പാലിൻ്റെ അളവ് കുറവ്. നമുക്കിപ്പോൾ ഒരു പശുവിൻ്റെ കപ്പാസിറ്റിക്ക് പൂർണ്ണമായിട്ടും ശരിക്കും എല്ലാവർക്കും പാല് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഹോമിയോയിൽ ഉള്ള കാൽസ്യത്തിൻ്റെ സപ്ലിമെൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പശുവിൻ്റെ ആ കാൽസ്യത്തിൻ്റെ അല്ലെങ്കിൽ ന്യൂട്രിയൻസിൻ്റെ ഉൽപ്പാദന ശേഷിയെ ഉത്തേജിപ്പിക്കുക. അങ്ങനെ പശുവിനെ കൊണ്ട് സ്വയം അതിന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഉൽപ്പാദിപ്പിക്കുക, അതാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പശുവിൻ്റെ ക്വാളിറ്റി, ഈ പാലിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ക്വാണ്ടിറ്റിയും നന്നായിട്ടിരിക്കും. അതിനെക്കുറിച്ച് മെയിനായിട്ടും കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക, അതാണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ഇഷ്ടംപോലെ വേറെ പ്രോഡക്റ്റുകളും പശുവിൻ്റെ എല്ലാവിധ അസുഖങ്ങൾക്കുള്ള പകട് വീക്കം, കുളമ്പ് രോഗം, ഇപ്പോൾ ചേന പിടിക്കാത്ത കേസ്, അങ്ങനെ ഇഷ്ടംപോലെ അസുഖങ്ങൾക്കുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല റിസൾട്ടുള്ള മെഡിസിനാണ്, ജർമ്മൻ മെഡിസിനാണ്. പിന്നെ ഹോമിയോ മെഡിസിൻ, അതിൻ്റെ പേരിൽ വേറെ സൈഡ് എഫക്റ്റുകളും ഇല്ല. പിന്നെ കസ്റ്റമേഴ്സ് പൊതുവെ എല്ലാവരും ഹോമിയോയിലോട്ട് ഇപ്പോൾ എല്ലാവരും മാറണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണ്. പിന്നെ ഇതിന് പറ്റിയ കറക്റ്റായിട്ടുള്ള മെഡിസിൻസ് എവിടെ കിട്ടുമെന്നുള്ള ഒരു അറിവ് ഇല്ലാത്തതിൻ്റെ പേരിൽ പലരും അലോപ്പതി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്പോൾ നമ്മൾ ഫീൽഡിൽ പോകുമ്പോൾ ഉള്ള അനുഭവമാണ് ഞാനും പറയുന്നത്. അപ്പോൾ നമ്മൾ മെഡിസിൻ നമുക്കിവിടെ എത്തിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ ഇവിടെ ഡോർ ഡെലിവറി ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. നമ്മളൊരു അനുഭവം വെച്ചിട്ട് നമ്മൾ പോകുന്നൊരു 90% കസ്റ്റമേഴ്സും എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഓർഡർ തന്നുകൊണ്ടിരിക്കുന്നവരാണ്. ഉപയോഗിക്കുന്ന ആൾക്കാർ റെഗുലറായിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്.